പ്രിയമുള്ളവരെ, ഞാൻ റഫീഖ് ആനക്കബയിൽ 7/9/2022 സമയം 8:31. ഞങ്ങൾ മുക്കം ഫയർ സ്റ്റേഷന്റെ കീഴിലുള്ള 4 അംഗ സിവിൽ ഡിഫൻസ് അംഗങ്ങൾ ഉമർ റഫീഖ്, പ്രവീൺ, രസ്നാസ്, പ്രിൻസ് എന്നിവർ ഇന്നലെ മണ്ണിടിഞ്ഞ് ഉരുൾപൊട്ടലുണ്ടായി എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അവിടെയുള്ള രംഗങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ പറയത്തക്ക ഭീകരാന്തരീക്ഷമൊന്നുമില്ല. അപ്പോൾ ഇത് ഷെയർ ചെയ്യുന്നത് ആ ഒരു അവസ്ഥ എല്ലാവരും അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏതായാലും നല്ലൊരു പൊട്ടലാണ് പൊട്ടിയിട്ടുള്ളത്. ഒരു മല മൊത്തം ഇടിഞ്ഞിങ്ങ് പോന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, കാഴ്ചയിലേക്ക് നിങ്ങൾക്ക് നോക്കാം. ഏതായാലും ഇന്നലെ രാത്രി അല്പം വെള്ളം കെട്ടി നിന്നിരുന്നു. അത് സാവധാനം മെല്ലെ മെല്ലെ പൊട്ടിപ്പോകുന്നതുകൊണ്ട് ഭീകരമായ ഒരു അവസ്ഥ ഒഴിവായി എന്ന് വേണേൽ പറയാം. ഓക്കെ, താങ്ക് യു.